എല്ലാവർക്കും പിഎസ്സി ടിപ്സ് ആൻഡ് ട്രിക്സിലേക്ക് സ്വാഗതം. എല്ലാവരും ഓണാഘോഷമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റിയിട്ടില്ല. ഓക്കെ, അപ്പോൾ തീരെ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഇടാത്തത്. അപ്പോൾ ഓണമൊക്കെ നല്ല രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ടാവും. അടുത്ത വർഷമെങ്കിലും നമുക്ക് ഈ കൊറോണയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഓണം ആഘോഷിക്കാനായിട്ട് പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്കും കൂടെ ഈ വീഡിയോ ഉപകാരപ്പെടാനായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മളിന്ന് നോക്കുന്നത് കണക്കിലെ ഒരു ട്രിക്കാണ്, ഒരു ഡിവിഷൻ ട്രിക്കാണ്. ഓക്കെ, അപ്പോൾ ഏതൊരു സംഖ്യയും എത്ര വലിയ സംഖ്യ ആയാലും 9 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസറും അതുപോലെ തന്നെ ശിഷ്ടവും, ഓക്കെ, അത് രണ്ടും നമുക്ക് ഹരിച്ച് നോക്കാതെ എങ്ങനെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഹരിച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ എത്ര ടൈം എടുക്കും എന്നുള്ളതും അല്ലാതെ നമ്മൾ ചെയ്യുന്നത് എത്ര പെട്ടെന്നാണെന്നുള്ളതും നമുക്കൊന്ന് നോക്കാം അല്ലേ. അപ്പോൾ ആദ്യത്തെ നോക്കാം, 44 ഹരിക്കണം 9. അപ്പോൾ 44-നെ 9 കൊണ്ട് ഹരിക്കണം. നമ്മളിങ്ങനെയാണല്ലോ എഴുതുക അല്ലേ. അപ്പോൾ 4-ൽ 9 പോവില്ല അല്ലേ, 4 ചെറിയ സംഖ്യയാണ്. അപ്പോൾ നമ്മൾ 44 എടുക്കും. 44-ൽ എത്ര പ്രാവശ്യം പോകും? 4-9=36. 5-9 ആകുമ്പോഴത്തേനും 45 ആവും. അപ്പോൾ നമ്മൾ 4 ആണ് എടുക്കുക അല്ലേ. 4-9=36 എടുത്തു. 4-6 പോവില്ല, ഒന്ന് കട എടുത്തു. 14-6 പോയി കഴിഞ്ഞാൽ 8, ഇവിടെ 0. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? 4. ഇതിനെന്താണ് പറയുക? കോയിഷ്യൻ്റ് എന്നാണ് പറയുക അല്ലേ. ആൻസർ കോയിഷ്യൻ്റ്. ഇതെന്താണ്? ബാലൻസ് വരുന്നത് 8, അതാണ് റിമൈൻഡർ അല്ലേ. ഇത് കോയിഷ്യൻ്റും ഇത് റിമൈൻഡറുമാണ്. അപ്പോൾ ഈ രണ്ട് സംഭവം, അതായത് നമ്മുടെ ആൻസറും കിട്ടും, നമ്മുടെ ശിഷ്ടവും നമുക്ക് ഇങ്ങനെ ഹരിച്ചു നോക്കാതെ തന്നെ ഈ ഒരു സ്റ്റെപ്പൊന്നും എഴുതാതെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ എഴുതാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. എത്ര വലിയ സംഖ്യയാണെങ്കിലും നമുക്ക് അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കാം. 44-9 ആണല്ലോ അല്ലേ. അപ്പോൾ ഇതിൻ്റെ കോയിഷ്യൻ്റും കണ്ടുപിടിക്കണം, റിമൈൻഡറും കണ്ടുപിടിക്കണം. അപ്പോൾ കോയിഷ്യൻ്റ് കണ്ടുപിടിക്കാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട. 44-ൻ്റെ ആദ്യത്തെ സംഖ്യ ഏതാണ്? 4 അല്ലേ. ആ 4-നെ അതുപോലെ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ കോയിഷ്യൻ്റായി, നമ്മുടെ ആൻസറായി. റിമൈൻഡർ കണ്ടുപിടിക്കാനായിട്ട് ഈ 4ഉം അടുത്ത് കിടക്കുന്ന സംഖ്യയും കൂടെ, അതും 4 തന്നെയാണ് അല്ലേ. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടുക. 4-ഉം 4-ഉം കൂടെ കൂട്ടി എത്രയാണ്? 8 ആണ് അല്ലേ. ആ 8 എഴുതി കഴിഞ്ഞാൽ നമ്മുടെ റിമൈൻഡറായി. നമ്മൾ ചെയ്തപ്പോഴും അത് തന്നെയല്ലേ കിട്ടിയത്? കോയിഷ്യൻ്റ് 4, റിമൈൻഡർ 8. എന്താണ് ചെയ്യേണ്ടത്? കോയിഷ്യൻ്റ് കിട്ടാനായിട്ട് ആദ്യത്തെ സംഖ്യ അതുപോലെ എടുത്തെഴുതുക. റിമൈൻഡർ കിട്ടാനായിട്ട് രണ്ട് സംഖ്യയും കൂടെ കൂട്ടി എഴുതി കഴിഞ്ഞാൽ നമ്മുടെ ആൻസറായി. എളുപ്പമല്ലേ? ഇപ്പം ഇത്രയും സ്റ്റെപ്പൊന്നും എഴുതി ചെയ്യേണ്ട കാര്യമില്ല. പോവോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല അല്ലേ. ആദ്യത്തെ സംഖ്യ എഴുതുക, അത് കോയിഷ്യൻ്റ്, രണ്ടും കൂടെ കൂട്ടി എഴുതുക, റിമൈൻഡറായി. വളരെ എളുപ്പമല്ലേ? അടുത്തത് നോക്കുക, 53-9 അല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് കോയിഷ്യൻ്റ് കാണണം, റിമൈൻഡറും കാണണം. 53-9 അപ്പോൾ ആദ്യത്തേത് എത്രയാണ്? 5 ആണ്. അതേ സംഖ്യ തന്നെയാണ് നമ്മുടെ കോയിഷ്യൻ്റ് വരിക, 5. ഇനി റിമൈൻഡർ കിട്ടാൻ എന്ത് ചെയ്യുക? 5ഉം ഈ 3ഉം കൂടെ കൂട്ടുക. 5ഉം 3ഉം കൂടെ കൂട്ടി എത്രയാണ്? 8. അപ്പോൾ നമ്മുടെ റിമൈൻഡർ എത്രയാണ്? 8 ആണ് വരിക. ഓക്കെ, അടുത്തത് നോക്കുക, 35-9. 35-9 നമുക്ക് എന്തൊക്കെ കണ്ടുപിടിക്കണം? കോയിഷ്യൻ്റ് കണ്ടുപിടിക്കണം, റിമൈൻഡർ കണ്ടുപിടിക്കണം. കോയിഷ്യൻ്റ് എന്താണ് പറഞ്ഞോ? ആദ്യത്തെ സംഖ്യ അല്ലേ, 3. 3 അതുപോലെ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ കിട്ടി, കോയിഷ്യൻ്റ് കിട്ടി. റിമൈൻഡർ ശിഷ്ടം കണ്ടുപിടിക്കാൻ ഇത് രണ്ടും കൂടെ കൂട്ടാം. 3-5 കൂടെ കൂട്ടി എത്രയാണ്? 8 ആണ് വരിക. ഓക്കെ ആണല്ലോ. അപ്പോൾ വളരെ എളുപ്പമല്ലേ? അപ്പോൾ നമ്മൾ 2 അക്ക സംഖ്യയാണ് എഴുതിയിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഇനി 3 അക്ക സംഖ്യ വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളൊക്കെ ഡൗട്ട്സ് ഉണ്ടാവും, അതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതാദ്യം മനസ്സിലായല്ലോ. 2 അക്ക സംഖ്യ വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ആദ്യത്തെ സംഖ്യ എടുത്ത് എഴുതി, രണ്ടാമത്തെ രണ്ട് സംഖ്യകളും കൂടെ കൂട്ടി എഴുതി അല്ലേ. അപ്പോൾ കോയിഷ്യൻ്റും കിട്ടി, നമ്മുടെ റിമൈൻഡറും കിട്ടി. വളരെ എളുപ്പമല്ലേ? അടുത്തത് നോക്കാം. 67-9. 97-9. 2 അക്ക സംഖ്യ തന്നെയാണ്, പക്ഷെ ഇവിടെ എന്താണ് വ്യത്യാസം വരുന്നത് എന്നുള്ളത് നോക്കാം. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയാണെങ്കിൽ കോയിഷ്യൻ്റും റിമൈൻഡറും എങ്ങനെയാണ് എഴുതുക? 67 എന്ന് പറയുമ്പോൾ അതിലെ ഫസ്റ്റിലെ സംഖ്യ 6 ആണ് നമ്മുടെ കോയിഷ്യൻ്റ് വരിക. 6ഉം 7ഉം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 13 ആണ് നമ്മുടെ റിമൈൻഡർ വരിക അല്ലേ. പക്ഷേ ഒന്ന് നോക്കുക, ഇവിടെ 9 കൊണ്ടാണ് നമ്മൾ ഹരിക്കുന്നത്. 9നേക്കാളും വലിയൊരു സംഖ്യ ശിഷ്ടമായിട്ട് വരുമോ? ഇല്ല. കാരണം എന്താണ്? ഇതിൽ നിന്ന് നമുക്കൊരു 9 എടുക്കാനായിട്ട് പറ്റും അല്ലേ. 9നേക്കാളും വലിയ നമ്പറാണ് റിമൈൻഡർ വരിക. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു 9 എടുക്കാമല്ലോ. എത്ര 9 എടുക്കാം? 1 9 എടുക്കാം അല്ലേ. 13നകത്ത് എത്ര 9 ഉണ്ട്?
ആദ്യത്തെ സംഖ്യ എടുത്തിട്ട് കോഷ്യന്റ് എഴുതി അല്ലേ. അപ്പൊ ഇവിടെ മൂന്നക്ക സംഖ്യ ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു മാറ്റം, ചെറിയൊരു മാറ്റം ഉണ്ടാവും. എന്താണ് മാറ്റം എന്ന് വെച്ചാൽ, കോഷ്യന്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ സംഖ്യ അതുപോലെ എഴുതാം, ഒന്ന്. ഇനി ഈ ഒന്നും ഈ മൂന്നും കൂടെ കൂട്ടി എഴുതാം. ഒന്നും മൂന്നും കൂടെ കൂട്ടി എത്രയാണ്? നാല്. ഇതാണ് നമ്മുടെ കോഷ്യന്റ്. എളുപ്പം തന്നെയല്ലേ? ഒരു രണ്ടക്ക സംഖ്യ മാത്രമാകുമ്പോൾ ആദ്യത്തെ സംഖ്യ മാത്രം എഴുതി കോഷ്യന്റ് ആക്കി. മൂന്നക്കം ഉള്ളതുകൊണ്ട് ആദ്യത്തെ രണ്ട് സംഖ്യയെ കൺസിഡർ ചെയ്യണം. എന്നിട്ട് ആദ്യത്തെ സംഖ്യ ഒന്ന് അതുപോലെ എഴുതി, രണ്ടും കൂടെ കൂട്ടിയിട്ട് അതിൻ്റെ അടുത്ത് എഴുതി. ഓക്കെ, അപ്പോൾ ഒന്നും എഴുതി, ഒന്നും മൂന്നും കൂടെ കൂട്ടി നാല് എഴുതി. അപ്പോൾ 14 എന്ന് പറയുന്നതാണ് നമ്മുടെ കോയിഷ്യൻ്റ് വരിക. ഇനി റിമൈൻഡർ വരുന്നത് നമ്മൾ സാധാരണ പോലെ രണ്ടക്കം ആണെങ്കിൽ രണ്ടക്കം കൂടെ കൂട്ടി എഴുതിയില്ലേ, അതുപോലെ ഇത് മൂന്നും കൂടെ അങ്ങോട്ട് കൂട്ടി എഴുതാം. ഒന്നും മൂന്നും നാല്, നാലും മൂന്നും കൂടെ കൂട്ടി എത്രയാണ്? ഏഴ്. റിമൈൻഡർ ഏഴ് തന്നെയാണ്. റിമൈൻഡർ കാണാൻ അതെല്ലാം കൂടെ അങ്ങോട്ട് കൂട്ടി എഴുതി വെച്ചാൽ മതി. കോയിഷ്യൻ്റ് കാണുമ്പോൾ മാത്രം ശ്രദ്ധിക്കുക, രണ്ടക്കം ആണെങ്കിൽ ആദ്യത്തെ അക്കമായിരിക്കും എന്ത് കോയിഷ്യൻ്റ് ആയിട്ട് വരിക. മൂന്നക്കം ഉണ്ടെങ്കിൽ ആദ്യത്തെ സംഖ്യ അതുപോലെ എഴുതി അടുത്ത സംഖ്യയും കൂടെ കൂട്ടിയിട്ട് അതിൻ്റെ അടുത്ത് എഴുതി കഴിഞ്ഞാൽ കോയിഷ്യൻ്റായി. ഒന്നുകൂടെ ചെയ്യാം. 222 ഹരിക്കണം 9 അല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് കോയിഷ്യൻ്റും കാണണം, റിമൈൻഡറും കാണണം. കോയിഷ്യൻ്റ് എന്ന് വെച്ചാൽ മുകളിൽ നമുക്ക് കിട്ടുന്ന ആൻസർ, റിമൈൻഡർ എന്ന് വെച്ചാൽ ശിഷ്ടം. ഓക്കെ, അപ്പോൾ കോയിഷ്യൻ്റും റിമൈൻഡറും കാണണം. എന്ത് ചെയ്യുക? ആദ്യത്തെ സംഖ്യ 2, അത് അതുപോലെ എഴുതി. എന്നിട്ട് എന്ത് ചെയ്യണം? അതിൻ്റെ തൊട്ടടുത്ത നമ്പറും കൂടെ കൂട്ടുക. 2 2 കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാണ്? 4. ആ 4 ഇതിൻ്റെ അടുത്ത് എഴുതി. അപ്പോൾ 24 എന്ന് നമുക്ക് കോയിഷ്യൻ്റ് കിട്ടി. കിട്ടിയോ? റിമൈൻഡർ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യുക? ഇത് മൂന്നും കൂടെ കൂട്ടുക. 2 2 4 2 6. അപ്പോൾ 6 നമ്മുടെ റിമൈൻഡർ വരിക. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് ഹരിച്ച് നോക്കാതെ തന്നെ ഇത്രയും വലിയ സംഖ്യയുടെ ഈസി ആയിട്ട് കണ്ടുപിടിച്ചല്ലോ. ഓക്കെ, അടുത്തത് നോക്കാം. 300 3 9. അപ്പോൾ എന്ത് ചെയ്യണം? നമുക്ക് കോയിഷ്യൻ്റ് വേണം, റിമൈൻഡർ വേണം. കോയിഷ്യൻ്റ് വേണം, നമ്മൾ എന്ത് ചെയ്യുക? ആദ്യത്തെ സംഖ്യ അതുപോലെ എടുത്ത് എഴുതാം. എന്നിട്ട് എന്ത് ചെയ്യണം? ആദ്യത്തെ സംഖ്യയും അടുത്ത സംഖ്യയും കൂടെ കൂട്ടാം. 3 ഇവിടെ എന്താണ്? 0 അല്ലേ. 3 0 കൂടെ കൂട്ടി എത്രയാണ്?
ആദ്യത്തെ സംഖ്യ അതുപോലെ എഴുതി ആദ്യത്തേതും അടുത്തതും കൂടെ കൂട്ടിയിട്ട് അതിൻ്റെ അടുത്ത് എഴുതി കഴിഞ്ഞാൽ കോഷ്യൻ്റ് ആയി. റിമൈൻഡർ കിട്ടാനായിട്ട് മൂന്ന് സംഖ്യയും കൂടെ അങ്ങോട്ട് കൂട്ടി എഴുതി കഴിഞ്ഞാൽ റിമൈൻഡറും ആയി. മൂന്നക്ക സംഖ്യ മനസ്സിലായല്ലോ. അടുത്തൊരു ടൈപ്പ് നോക്കാം. അടുത്തത് നോക്കുക, നാലക്ക സംഖ്യയാണ് എഴുതിയിട്ടുള്ളത് അല്ലേ. 2122 × 9. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ നമുക്ക് കോഷ്യൻ്റ് വേണം, റിമൈൻഡർ വേണം. കോഷ്യൻ്റ് വേണമെന്ന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ മൂന്നക്ക സംഖ്യയായിപ്പോൾ ഇപ്പോൾ എന്താണ് ചെയ്തത്? ആദ്യത്തെ സംഖ്യ അതുപോലെ എഴുതി. അതുപോലെ തന്നെ ആദ്യത്തെ സംഖ്യ 2 അതുപോലെ എഴുതി. എന്നിട്ട് എന്ത് ചെയ്തു? മൂന്നക്കമായപ്പോൾ അടുത്ത രണ്ട് സംഖ്യകൾ മാത്രം കൂട്ടി എഴുതി അല്ലേ. ഇവിടെ മൂന്നക്കമല്ലേ, സോറി നാലക്കമല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താ, ആദ്യത്തെ മൂന്ന് സംഖ്യകൾ തമ്മിൽ കൂട്ടി എഴുതാം. മൂന്ന് സംഖ്യകൾ തമ്മിൽ ഒരുമിച്ച് കൂട്ടുകയല്ല, ഞാൻ പറഞ്ഞുതരാം. ആദ്യം 2 എഴുതി, ഇനി എന്ത് ചെയ്യുക, ഈ രണ്ടും ഒന്നും കൂടെ കൂട്ടുക. രണ്ടും ഒന്നും കൂടെ കൂട്ടി എത്രയാണ്? 3. നാലക്കം ആയതുകൊണ്ട് നമുക്ക് ഹരിക്കുമ്പോൾ മുകളിൽ എന്തായാലും ഒരു മൂന്നക്ക സംഖ്യയാണ് ഉത്തരമായിട്ട് കിട്ടുക. അതാണ് അതിൻ്റെ ഒരു എന്താണ് ലോജിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം 2 എഴുതി, ദെൻ 2 ഒന്നും കൂടെ കൂട്ടി 3 എഴുതി. ഇനി 2 1 അടുത്ത 2 കൂടെ കൂട്ടുക. 2 1 3, 3 2 കൂടെ കൂട്ടി എത്രയാണ്? 5. 235 നമ്മുടെ കോഷ്യൻ്റ്. എങ്ങനെയാണ് എഴുതിയത്? ആദ്യത്തെ 2 അതുപോലെ എഴുതി, ദെൻ 2 1 കൂടെ കൂട്ടിയപ്പോൾ 3 അതും എഴുതി, ദെൻ 2 1 3 അടുത്ത 2 കൂടെ കൂട്ടി 5. ആ 5 എടുത്ത് എഴുതി. അപ്പോൾ 235 എന്ന് നമുക്ക് കോഷ്യൻ്റ് കിട്ടി. ഇനി റിമൈൻഡർ കാണാൻ എന്ത് ചെയ്യുക? എല്ലാ സംഖ്യയും കൂടെ കൂട്ടി എഴുതാം. നേരത്തെ പോലെ 4 കൂടെ കൂട്ടുക. 2 1 3, 3 2 5, 5 2 എത്രയാണ്? 7. റിമൈൻഡർ 7. ഇത്രയേ ഉള്ളൂ. ഓക്കെ, അടുത്തത് നോക്കുക. 1232 × 9 അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുക? കോഷ്യൻ്റും കാണണം, റിമൈൻഡറും കാണണം. കോഷ്യൻ്റ് കാണാൻ എന്ത് ചെയ്യണം? ആദ്യത്തെ സംഖ്യ 1 അതുപോലെ എഴുതി. ഇനി എന്ത് ചെയ്യണം? 1 2 കൂടെ കൂട്ടുക. അപ്പോൾ എത്ര കിട്ടി? 3 കിട്ടി. ഇനി എന്ത് ചെയ്യുക? 1 2 അടുത്ത 3 കൂടെ കൂട്ടുക. 1 2 3, 3 3 എത്രയാണ്? 6 എന്ന്. അപ്പം 136 നമ്മുടെ എന്ത് കോഷ്യൻ്റ്. ഇനി റിമൈൻഡർ കിട്ടാൻ എന്ത് ചെയ്യണം? എല്ലാം കൂടെ കൂട്ടുക. 1 2 3, 3 3 6, 6 2 എത്രയാണ്? 8 നമ്മുടെ റിമൈൻഡർ വരിക. മനസ്സിലായോ? ഇനി 5 അക്കമാണെങ്കിലും എന്ത് ചെയ്യുക? അവസാനത്തെ ഒരു സംഖ്യ എത്തുന്നത് വരെ ഇതുപോലെ ചെയ്യുക. ആദ്യത്തെ സംഖ്യ എഴുതുക, അതും അടുത്ത സംഖ്യയും കൂടെ കൂട്ടി അടുത്ത എഴുതുക, അതും അടുത്തതിൻ്റെ അടുത്ത സംഖ്യയും കൂടെ കൂട്ടി എഴുതുക. അതുപോലെ തന്നെ ചെയ്യുക, 4 അക്കവും ചെയ്തിട്ട് 5ാമത്തെ അക്കം എത്തുമ്പോഴത്തേക്കും റിമൈൻഡർ ആക്കിയിട്ട് കൂട്ടി എഴുതുക. ഓക്കെ ആണല്ലോ, വളരെ എളുപ്പമാണ്. കുറച്ച് നമ്പേഴ്സ് ഇതുപോലെ ഒന്ന് ജസ്റ്റ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹരിച്ച് നോക്കേണ്ട കാര്യം തന്നെ വരുന്നില്ല. നമുക്ക് ഈസി ആയിട്ട് കോഷ്യൻറ്റും റിമൈൻഡറും ഒറ്റ സ്റ്റെപ്പിൽ നിന്ന് തന്നെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഓക്കെ ആണല്ലോ. അപ്പോൾ 9 ഏതൊരു വലിയ സംഖ്യയും ഏതൊരു വലിയ സംഖ്യയെയും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാം. പിന്നെ നമ്മൾ പറഞ്ഞു റിമൈൻഡർ ഇവിടെ 8 ആയതുകൊണ്ട് 9 ചെറുതായതുകൊണ്ട് അതുപോലെ തന്നെ എഴുതി. ഇനിയിപ്പോൾ റിമൈൻഡർ ഇവിടെ 10, 12, 16 വരികയാണെങ്കിൽ അതിൽ നിന്നും ഒരു 9 എടുത്തിട്ട് ഒരെണ്ണം കോഷ്യൻ്റിൽ മുകളിൽ കൂട്ടുക, ഇതിൽ 9 കുറച്ചിട്ട് റിമൈൻഡർ എഴുതുക. പറഞ്ഞാന്നല്ലോ, അത്രയേ ഉള്ളൂ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് എന്ത് 9 ഏതൊരു സംഖ്യയെയും ഹരിക്കുന്നത്. ഓക്കെ, വളരെ എളുപ്പമല്ലേ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സും വീഡിയോസും ഒക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.